വാട്സ്ആപ്പ് ഇൻസ്റ്റഗ്രാം ഫേസ്ബുക്ക് ഉപയോഗിക്കുന്നവർക്ക് ഒരു അടിപൊളി ട്രിക്ക് പറഞ്ഞു തരാൻ പോകുന്നതാണ്. ഇതൊരു പ്രൊഫൈൽ ട്രിക്കാണ്. വാട്സപ്പിലാണെങ്കിലും ഫേസ്ബുക്കിലാണെങ്കിലും ഇൻസ്റ്റഗ്രാമിലാണെങ്കിലും പ്രൊഫൈൽ വെക്കാൻ ആഗ്രഹിക്കുന്നവരാണ് നമ്മളല്ലേ. വെറൈറ്റി വെറൈറ്റി പ്രൊഫൈലുകൾ വെക്കാൻ ആഗ്രഹിക്കുന്നവരാണ് കൂടുതലായിട്ടും നമ്മൾ. ഇപ്പൊ ഞാനൊക്കെ എനിക്ക് വെറൈറ്റി പ്രൊഫൈൽ വെക്കാനാണ്, മറ്റുള്ളവർ വെക്കാത്ത അതിലും നല്ല പ്രൊഫൈലാണ് ഞാനൊക്കെ വെക്കാൻ ശ്രമിക്കുന്നത്. അപ്പൊ നിങ്ങൾക്കും ഇതെന്തായാലും യൂസ്ഫുൾ ആവും. വാട്സപ്പിലും ഇൻസ്റ്റഗ്രാമിലും എന്തിനാണ് പ്രൊഫൈൽ വെക്കാൻ ഇഷ്ടപ്പെടുന്നവർക്ക് തീർച്ചയായും ഇഷ്ടപ്പെടുന്ന ഒരു ട്രിക്കാണ്. അപ്പൊ ഇത് സിമ്പിൾ ട്രിക്കാണ്. അപ്പൊ നമുക്ക് വീഡിയോയിലേക്ക് നേരെ പോകാം. അതിനു മുമ്പ് നിങ്ങൾ ഇനിയും എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് ആരെ ചുമന്ന സബ്സ്ക്രൈബ് ബട്ടൺ കാണും. സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെല്ലൊക്കെ എന്നെ ലഭിച്ചിരിക്കുക. എങ്കിൽ മാത്രമേ പുതിയ പുതിയ ടെക്നോളജി വീഡിയോകൾ അപ്ലോഡ് ചെയ്യുമ്പോൾ തന്നെ നിങ്ങൾ നോട്ടിഫിക്കേഷനിലായിട്ടുള്ളൂ. അപ്പൊ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അതിനായി നമ്മൾ ആപ്ലിക്കേഷനൊന്ന് ഇൻസ്റ്റാൾ ചെയ്യേണ്ട, നമ്മൾ നേരെ ഗൂഗിളിലൊന്ന് പോവുക. ഗൂഗിൾ സെർച്ചിൽ പോയതിന് ശേഷം നമ്മൾ എന്താ ചെയ്യുക, സെർച്ചിൽ ഇപ്പം ഞാൻ ഒന്ന് ഗൂഗിൾ ഓപ്പൺ ആക്കി കാണിച്ചു തരാം. ഗൂഗിൾ ഓപ്പൺ ആക്കിയതിന് ശേഷം നമ്മൾ ഈസി, ഞാനിപ്പോൾ ഈസി ഫോട്ടോ ഫോട്ടോ മേക്കർ എന്ന് നമ്മളൊന്ന് സെർച്ച് ചെയ്യണം. ഈസി ഫോട്ടോ മേക്കർ എന്ന് സെർച്ച് ചെയ്തതിന് ശേഷം ഞാനിപ്പോൾ ഒന്ന് സെർച്ച് ചെയ്ത് കാണിച്ചു തരാം. ഈസി പ്രൊഫൈൽ മേക്കർ, പ്രൊഫൈൽ പിക്ചർ മേക്കർ എന്ന് നമുക്ക് സെർച്ച് ചെയ്യാം. എന്നിട്ട് സെർച്ച് ചെയ്തതിന് ശേഷം ഞങ്ങൾ അങ്ങനെ രണ്ടാമതായിട്ട് വരുന്നതായിട്ട് ഫ്രീ പ്രൊഫൈൽ മേക്കർ എന്ന് കാണാനായിട്ട് സാധിക്കും. ക്രിയേറ്റ് എന്ന് കാണാൻ സാധിക്കും. നമ്മളത് ക്ലിക്ക് ചെയ്യുമ്പോൾ ചിലപ്പോൾ ചിലരെ ക്രോമിലായിരിക്കും. ഞാൻ എൻ്റെ ബ്രൗസറിലേക്കാണ് കയറുന്നത്. അതിൽ കയറിയതിന് ശേഷം നമുക്ക് ഇങ്ങനത്തെ ഒരു ഇൻ്റർഫേസിലായിരിക്കും അത് ഓപ്പൺ ആവുന്നത്. എന്നിട്ട് നമുക്ക് അവിടെ ഒരു പ്ലസ് ഐക്കണായിട്ട് കാണാൻ സാധിക്കും. അതെന്താണെന്ന് വെച്ചാൽ നമുക്ക് ഫോട്ടോ ആഡ് ചെയ്യാൻ വേണ്ടിയാണ്. നമ്മൾ അവരൊന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ഞാനിപ്പോൾ അതൊന്ന് ക്ലിക്ക് ചെയ്തു. അത് ക്ലിക്ക് ചെയ്തതിന് ശേഷം നമുക്ക് ഗ്യാലറിയിലേക്ക് ഡയറക്റ്റായിട്ട് കയറുന്നതായിരിക്കും. എന്നിട്ട് ഡയറക്റ്റായിട്ട് ഗ്യാലറിയിൽ കയറിയതിന് ശേഷം നമുക്ക് ഏത് ഫോട്ടോ ആണ്, ഞാനിപ്പോൾ ഉദാഹരണത്തിന് ഒരു ഫോട്ടോ സെലക്ട് ചെയ്തിട്ട് നമ്മൾ ഓക്കെ കൊടുത്തു. ഓക്കെ കൊടുത്തതിന് ശേഷം നമുക്ക് അവിടെ നിന്ന് ഇത് ലോഡായി വരുന്നതായിരിക്കും. ലോഡായി വരുമ്പോൾ കുറച്ച് താമസമെടുക്കും. നിങ്ങൾ എന്തായാലും നെറ്റൊക്കെ സ്പീഡുള്ളവിടെയാണെങ്കിൽ നമുക്ക് പെട്ടെന്ന് കിട്ടുന്നതായിരിക്കും. നമ്മളല്ലെങ്കിൽ എന്താക്കുക, നമ്മൾ കുറച്ച് നേരം ഒന്ന് വെയിറ്റ് ചെയ്യുക. അത് വെയിറ്റ് ചെയ്തതിന് ശേഷം നമുക്ക് ലോഡായി കഴിഞ്ഞാൽ അതാ നമുക്ക് ഇങ്ങനത്തെ പ്രൊഫൈൽ വരുന്നതായിരിക്കും. നമുക്ക് മേലത്തെ പെൻസിൽ ഐക്കണൊക്കെ ക്ലിക്ക് ചെയ്ത് നമുക്ക് എഡിറ്റ് ചെയ്യാനൊക്കെ സാധിക്കും. കുറേ ബാക്ക്ഗ്രൗണ്ട് വരുന്നുണ്ട് നമുക്ക്. ഇത് മാത്രമല്ല, കുറേ ബാക്ക്ഗ്രൗണ്ട് ഉണ്ട്. നമ്മൾ കുറേ താഴേക്ക് പോയതിന് ശേഷം നമുക്ക് വേണമെങ്കിൽ ഇതിലും നല്ല ബാക്ക്ഗ്രൗണ്ടൊക്കെ സെലക്ട് ചെയ്യാവുന്നതാണ്. ഇത് മാത്രമല്ല കേട്ടോ, ഞാനിപ്പോൾ നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടി ഞാൻ ഉപയോഗിച്ച് നോക്കിയിട്ടാണ് നിങ്ങൾക്കിത് പരിചയപ്പെടുത്തുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഇതിലും നല്ല ബാക്ക്ഗ്രൗണ്ടൊക്കെ ഉണ്ടാവുന്ന സാധ്യതയുണ്ട്. അപ്പോൾ ഞാൻ എന്താ ചെയ്യുന്നതെന്ന് വെച്ചാൽ ഇതിലൊരു നല്ലൊരു ഏതെങ്കിലും ഒരു പ്രൊഫൈൽ ഞാൻ ഡൗൺലോഡ് ചെയ്തിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാം. ഞാനിപ്പോൾ ഇത് അവിടെ നമുക്ക് കാണാൻ സാധിക്കും. എനിക്കൊരു ഇഷ്ടപ്പെട്ട ഒരു ഫോട്ടോ ഞാൻ ക്ലിക്ക് ചെയ്തിട്ട് ഡൗൺലോഡ് കൊടുത്തു. അപ്പോൾ നമ്മൾ താഴത്തെ ഡൗൺലോഡ് അത് വട്ടത്തിലുള്ള പ്രൊഫൈൽ ഡൗൺലോഡ് ആക്കാനാണ്. മേലത്തേത് നമുക്ക് എന്താക്കും, ഞാൻ ചതുരത്തിൽ ഡൗൺലോഡ് ആക്കാനാണ്. ഞാനിപ്പോൾ രണ്ടും ഡൗൺലോഡ് ആക്കിയതായിട്ട് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. നമുക്ക് അവിടെ ഡൗൺലോഡ് ആയിട്ട് വന്നതായിട്ട് കാണാൻ സാധിക്കും. ഡൗൺലോഡ് കംപ്ലീറ്റ് എന്ന് വന്നതായിട്ട് കാണാൻ സാധിക്കും. ഞാനിപ്പോൾ അതൊന്ന് ക്ലിക്ക് ചെയ്തു. അത് ക്ലിക്ക് ചെയ്തതിന് ശേഷം നമുക്ക് രണ്ട് രീതിയിൽ പ്രൊഫൈൽ ഡൗൺലോഡായിട്ട് വന്നതായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. ഇപ്പോൾ ഞാനിതൊന്ന് പ്രൊഫൈൽ വെച്ച് കാണിച്ചു തരാം. ഞാനിപ്പോൾ വാട്സപ്പിൽ കയറി. വാട്സപ്പിൽ കയറിയതിന് ശേഷം ഞാൻ എൻ്റെ പ്രൊഫൈലിലേക്ക് പോവുകയാണ്. സെറ്റിങ്സിൽ പോയി ഞാൻ. എന്നിട്ട് ആ പ്രൊഫൈൽ ഒന്ന് എടുത്തതിന് ശേഷം ഞാനിവിടെ ഡണ്ണ് കൊടുക്കുകയും, ഞാൻ വൃത്താകൃതിയിലുള്ള സംഭവമാണ് എനിക്ക് ഇഷ്ടപ്പെട്ടത്, അതുകൊണ്ട് തന്നെ ഞാൻ അതാണ് കൊടുത്തേക്കുന്നത്. ഞാനിപ്പോൾ അതൊന്ന് ഡണ്ണ് കൊടുത്തു. ഡണ്ണ് കൊടുത്തതിന് ശേഷം നമുക്കവിടെ പ്രൊഫൈലിൽ ലോഡായി വരുന്നതായിട്ട് കാണാൻ സാധിക്കും. ഇവിടെ നെറ്റ് കുറച്ച് സ്ലോ ആണ്. ഇതാ കണ്ടോ, നമുക്ക് ഡൗൺലോഡ് ആയിട്ട് ഇതുപോലെ ഫേസ്ബുക്കിലും ഇൻസ്റ്റാഗ്രാമിലും ഒക്കെ വെക്കാവുന്നതാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക. മറ്റുള്ള ഫ്രണ്ട്സിനും എന്തായാലും ഈ വീഡിയോ യൂസ്ഫുൾ ആവാൻ മറക്കൂടെ ഷെയർ ചെയ്ത് കൊടുക്കുക. പിന്നെ ഈ വെബ്സൈറ്റിൻ്റെ ലിങ്ക് താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. അവിടെ ക്ലിക്ക് ചെയ്ത് കിട്ടിയില്ലെങ്കിൽ നിങ്ങൾ എന്താക്കുക, നിങ്ങൾ ഞാൻ പറഞ്ഞു തന്ന പോലെ നിങ്ങളൊന്ന് ക്രോമിലോ അല്ലെങ്കിൽ ഗൂഗിളിലോ ഒന്ന് ടൈപ്പ് ചെയ്ത് നോക്കുക. എന്തായാലും നിങ്ങൾക്ക് തീർച്ചയായും കിട്ടുന്നതായിരിക്കും. അപ്പൊ നിങ്ങൾ താഴെ ചുമന്ന സബ്സ്ക്രൈബ് ബട്ടൺ കാണാൻ ഓൾവേസ് സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കനുള്ളത് ലഭിച്ച് ചെയ്ത് കൊടുക്കുക. അപ്പോൾ എനിക്ക് ഇതൊരു മോട്ടിവേഷൻ ആയിരിക്കും. അപ്പൊ കൂടുതലൊന്നും പറഞ്ഞു കേട്ടില്ല. മറ്റൊരു വീഡിയോ കണ്ടുകൊണ്ടുന്നത് വരെ ബൈ ബൈ.